Hi friends, welcome to Digi Electron. We will discuss the topic basic electronics is varector diode. Now, what is varector diode? Varector diode is actually a p-junction diode. The main feature is the main feature. The internal capacitance is the reverse bias voltage change. That is the varector diode. The diode is different. Okay. It's a type of p-junction diode. Its internal capacitance varies with the reverse applied reverse bias voltage. Our varector diode ki kodukuna reverse bias voltage in anusarichittu idinte capacitance value nu parayunnendiyum vary cheyyum. Varector diode nu vilikkuna mattoru peru varicap diode nanu. Okay, appo namukku ithare karyangal onnu just ezhudam. It's a type of p-n junction diode. Second point endarunu internal capacitance of varector diode varies with the applied reverse bias voltage. Okay, third point in the nuchale, a voltage dependent semiconductor device on a varector diode. Voltage dependent semiconductor device is the output voltage in depend kodukkuna, input voltage in depend the output voltage in varina. Varector diode in varina. It is a semiconductor, it is a voltage dependent semiconductor. We have to internal capacitance change in the engine. We have to reverse bias voltage and variations in the capacitance. Variations. So, varector diode is always working reverse bias voltage. This condition is point main atla varector diode padikkum nammal orthirikkanda main karyana varector diode eppolum operate cheyyunnendilayirikkum reverse bias condition layirikkum. Okay, ittaram varector diodes nammal main aayittu use cheynathu nammala capacitance inde value change aavunna places ilana nammal ittaram varector diodes use cheyyaru. It is used in a place where variable capacitance required. Varector diode nu vilikkuna mattoru perana varicap diode. Varicap diode. Varector diode ne mattoru perana varicap diode nu parayunnu. Ini namukku indinte symbol nokkam. Indinte symbol nu parayunnathu nammala normal oru diode inde adhe symbol enneyana. Nammala front il endundavum rendu parallel lines odu undavum. Okay, appo ee oru bhagana ee oru varector diode inde anode ee oru position adinte cathode. Then we have a symbol. A varector diode in the end is a normal diode, a p-n junction diode is a structure. And the end of the end is the end. The two parallel lines are connected. These two parallel lines are acting as conducting plates. We have a varector diode in the internal capacitance. We apply the reverse bias voltage and answer it. Vary in the one. About a capacitor function, would a number is GND, your varector diode and diacomalangla, your property would a varector diode and down. E run to parallel lines out indicating the danam. Our capacitor and there and the conducting plate in another indicating. Okay, if I run to parallel plates in the array another, let it run to parallel lines in the array another than a conducting plates around. In e run to conducting plate in the day, little ether is space in another number in the array another dielectric. എന്താണോ നമ്മൾ കപ്പാസിറ്റർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ അല്ലെങ്കിൽ കപ്പാസിറ്റർ എന്ന് പറയുന്നത് പഠിക്കുന്നത് സെയിം കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റ് ഉണ്ടായിരിക്കും ആ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റിൻ്റെ ഇടയിലുള്ള സ്പേസിനെയാണ് നമ്മൾ ഡൈഇലക്ട്രിക് എന്ന് പറയുന്നത് അപ്പോൾ ഈ സിമ്പൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയാണ് ഒരു വാരറ്റർ ഡയോഡിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഒരു എൻഡിൽ ഡയോഡും രണ്ടാമത്തെ എൻഡിൽ രണ്ട് പാരലൽ ലൈൻസ് ആയിരിക്കും ആ രണ്ട് പാരലൽ ലൈൻസ് ആയിരിക്കും ആ കപ്പാസിറ്ററിനെ അവിടെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വാരക്ടർ ഡയോഡിന്റെ വർക്കിംഗ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് വാരക്ടർ ഡയോഡ് വർക്ക് ചെയ്യുന്നത് എപ്പോഴും എന്തായിരിക്കും റിവേഴ്സ് ബയാസിലായിരിക്കും വാരക്ടർ ഡയോഡ് എപ്പോഴും വർക്ക് ചെയ്യുന്നത് ഇത് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഈ ഒരു വാരക്ടർ ഡയോഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാരക്ടർ ഡയോഡ്സിനെ യൂസ് ചെയ്യുന്നത് ആ പോയിന്റ് ഒന്ന് ഓർത്ത് വെക്കണം ഇറ്റ് യൂസ്ഡ് ഇറ്റ് മെയിൻലി യൂസ്ഡ് ഫോർ സ്റ്റോറിംഗ് ചാർജ് അപ്പോൾ ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ആരെ യൂസ് ചെയ്യാറ് വാരക്ടർ ഡയോഡിനെ യൂസ് ചെയ്യാറ് ഇനി ഇത് എന്തുകൊണ്ടാണ് റിവേഴ്സ് ബയാസിൽ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഫോർവേഡ് ബയാസിൽ ഒരു നോർമൽ പി എൻ ജംഗ്ഷൻ ഡയോഡ് ഫോർവേഡ് ബയാസിൽ എന്ത് ചെയ്യും കണ്ടക്ട് ചെയ്യും അപ്പോൾ ഫോർവേഡ് ബയാസ് കണ്ടീഷനിൽ ഡയോഡിൽ അത് സ്റ്റോർ ചെയ്യുന്ന ചാർജ് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും
അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്, ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാറക്റ്റ ഡയോഡ് യൂസ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പൊ ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ യൂസ് ചെയ്യുന്ന എന്തിലായിരിക്കും, റിവേഴ്സ് ബയസ് കണ്ടീഷനിലായിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ആ കൺസെപ്റ്റ് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഫോർവേഡ് ബയസ് കണ്ടീഷനിൽ എന്ത് ചെയ്യും, കറണ്ട് അതിലൂടെ ഫ്ലോ ചെയ്യും, ആ ഒരു ഡയോഡിലൂടെ കറണ്ട് ഫ്ലോ ചെയ്യും. കറണ്ട് ഫ്ലോ ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ഡയോഡിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. അവിടെ ഉണ്ടാവുന്ന സ്റ്റോറേജ്, ചാർജ് സ്റ്റോറേജ് എന്ന് പറയുന്ന എപ്പോഴും എന്തായിരിക്കും, സീറോ ആയിരിക്കും ഫോർവേഡ് ബയസ് കണ്ടീഷനിൽ. നമുക്ക് അവിടെ ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാറക്റ്റ ഡയോഡിനെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, വാറക്റ്റ ഡയോഡ്സ് നമ്മൾ എപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്നത് റിവേഴ്സ് ബയസ് കണ്ടീഷനിലായിരിക്കും. റിവേഴ്സ് ബയസ് കണ്ടീഷനിൽ യൂസ് ചെയ്യുന്നത് കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ റിവേഴ്സ് വോൾട്ടേജ് യൂസ് ചെയ്തിട്ട് ഈ ഒരു വാറക്റ്റ ഡയോഡിന്റെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ നമുക്ക് വാരി ചെയ്യാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഇന്റേണൽ കപ്പാസിറ്റൻസ് ഓഫ് എ വാറക്റ്റ ഡയോഡ് ചേഞ്ചസ് വിത്ത് ദി റിവേഴ്സ് ബയസ് വോൾട്ടേജ്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന റിവേഴ്സ് ബയസ് വോൾട്ടേജിനനുസരിച്ചിട്ട് നമുക്കിവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ ചേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഈ ഒരു വാറക്റ്റ ഡയോഡ് വർക്ക് ചെയ്യുന്ന നോക്കുക. അതിന് നമ്മൾ ഫസ്റ്റ് കൺസിഡർ ചെയ്യേണ്ട ഇക്വേഷൻ എന്താണ്, കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ ആണ്. കപ്പാസിറ്റൻസ് സി ഈക്വൽ ടു എപ്സിലോൺ എ ഡിവൈഡഡ് ബൈ ഡി. ഓക്കെ, അപ്പോൾ നമുക്കറിയാം രണ്ട് പാരലൽ പ്ലേറ്റ്സ് ഉണ്ടായിരിക്കും, ഇതുപോലെ നമുക്ക് രണ്ട് പാരലൽ പ്ലേറ്റ്സ് ഉണ്ടായിരിക്കും. ആ രണ്ട് പാരലൽ പ്ലേറ്റ്സിൻ്റെയും എഫക്റ്റീവ് ഏരിയയാണ് നമ്മൾ എ എന്നിട്ടുള്ളത്. എ എന്ന് പറയുന്നത് എന്താണ്, ആ കണ്ടക്റ്റിംഗ് പ്ലേറ്റിൻ്റെ ഏരിയ ആണ്. എപ്സിലോൺ എന്ന് പറയുന്നത് പെർമിറ്റിവിറ്റിയും ഡി എന്ന് പറയുന്നത് എന്താണ്, ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദി ടു കണ്ടക്റ്റിംഗ് പ്ലേറ്റ് അല്ലേ. കണ്ടക്റ്റിംഗ് പ്ലേറ്റുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസിനെയാണ് നമ്മൾ ഡി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ജസ്റ്റ് ഒരു പി എൻ ജംഗ്ഷൻ കൺസിഡർ ചെയ്യുക. പി എൻ ജംഗ്ഷനിൽ നമുക്ക് ഉണ്ടാവും ഒരു പി മെറ്റീരിയൽ ഉണ്ടായിരിക്കും, ഇവിടെ നമുക്കൊരു എൻ മെറ്റീരിയൽ ഉണ്ടായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളതാണ് നമ്മളുടെ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്നത്. ഓക്കെ, പിയിലാരായിരിക്കും കൂടുതലുണ്ടാവുക, പിയിൽ ഏറ്റവും കൂടുതലുണ്ടാവുക ഹോൾസ് ആയിരിക്കും മെജോറിറ്റി കാരിയേഴ്സ്, മൈനോറിറ്റി കാരിയേഴ്സ് എന്ന് പറയുന്നത് ഇലക്ട്രോൺസ് ആയിരിക്കും. ഇനി എൻ ആണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതലുണ്ടാകുന്ന ആരായിരിക്കും, ഇലക്ട്രോൺസ് ആയിരിക്കും മെജോറിറ്റി കാരിയേഴ്സും, ഹോൾസ് ആയിരിക്കും മൈനോറിറ്റി കാരിയർ. ഓക്കെ, ഇത് നമുക്കറിയാം, പി എൻ ജംഗ്ഷൻ ഡയോഡിൻ്റെ കേസ് അറിയാം. ഇനി രണ്ട് പിയും എന്നും ചേരുന്ന, അതായത് ഈ പിയും എന്നും ചേരുന്ന ഈ ഒരു ജംഗ്ഷനെയാണ് നമ്മൾ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഇലക്ട്രോൺ, ഇവിടെ നിന്നുള്ള ഹോൾസും ഈ ഒരു ഇലക്ട്രോൺസും തമ്മിൽ ഇവിടെ കമ്പൈൻ ചെയ്തിട്ട് എന്ത് ചെയ്യും, അയോൺസ് ഫോം ചെയ്യും. ഈ ഒരു അയോൺസ് എന്ത് ചെയ്യും, ഈ ഒരു സെൻട്രൽ പോർഷനിൽ ഇവിടെ ഇവിടെ നിൽക്കും അല്ലേ. ഈ ഒരു പോർഷനെയാണ് നമ്മൾ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്നത്. ആക്ച്വലി ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്നത് എന്താണ്, ഒരു ബാരിയറാണ്, ഇലക്ട്രോൺസിനെയും ഹോൾസിനെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തിവിടാതെ അവിടെ ഒരു ബാരിയർ ആയിട്ടാണ് ഈ ഒരു ഡിപ്ലീഷൻ റീജിയൻ ആക്ട് ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നോക്കുക, ഈ ഒരു പി ടൈപ്പ് മെറ്റീരിയലും എൻ ടൈപ്പ് മെറ്റീരിയലും എന്താണ്, മെജോറിറ്റി കാരിയേഴ്സ് ഉണ്ട്, മൈനോറിറ്റി കാരിയേഴ്സ് ഉണ്ട്, രണ്ടും എന്തുതന്നെയാണ്, സെമി കണ്ടക്ടേഴ്സ് ആണ് അല്ലേ. അപ്പോൾ ഈ രണ്ടും എന്താണ്, നമുക്കൊരു കണ്ടക്റ്റിംഗ് പ്ലേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഒരു പി എൻ ജംഗ്ഷൻ ഡയോഡിൻ്റെ ഈ പി ടൈപ്പിനെയും എൻ ടൈപ്പിനെയും നമുക്ക് എന്തായിട്ട് എടുക്കാം, കണ്ടക്റ്റിംഗ് പ്ലേറ്റ് ആയിട്ട് എടുക്കാം. ഇനി ഈ രണ്ട് കണ്ടക്റ്റിംഗ് പ്ലേറ്റ്സിൻ്റെയും ഇടയിലുള്ള നമ്മൾ ഈ ഡിപ്ലീഷൻ റീജിയനെ നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം, ഡൈഇലക്ട്രിക് ആയിട്ട് കൺസിഡർ ചെയ്യാം. കാരണം എന്താണ്, നമുക്ക് കപ്പാസിറ്റർ പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് കപ്പാസിറ്ററിന് രണ്ട് കണ്ടക്റ്റിംഗ് പ്ലേറ്റ്സ് ഉണ്ടായിരിക്കും, ആ രണ്ട് കണ്ടക്റ്റിംഗ് പ്ലേറ്റിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിനെയാണ് നമ്മൾ ഡൈഇലക്ട്രിക് എന്ന് പറയുന്നത്. ഈ ഡൈഇലക്ട്രിക് എന്തിനെ കടത്തിവിടില്ല, ഡൈഇലക്ട്രിക് ഈ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റിൽ നിന്നുള്ള ചാർജസിനെ ആ ഒരു ഡൈഇലക്ട്രിക് മെറ്റീരിയലിലൂടെ കടത്തിവിടില്ല. കാരണം ഡൈഇലക്ട്രിക് മെറ്റീരിയൽ അവിടെ ഒരു ഇൻസുലേറ്റർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഇതൊക്കെ നമുക്ക് കപ്പാസിറ്റർ പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ നോക്കുക, അപ്പോൾ നമ്മൾ ഡൈഇലക്ട്രിക് മെറ്റീരിയൽ ആയിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് എന്താണ്, നമ്മളൊരു നോർമൽ പി എൻ ജംഗ്ഷൻ ഡയോഡിൻ്റെ ഡിപ്ലീഷൻ റീജിയനെയാണ് നമ്മൾ ഡൈഇലക്ട്രിക് ആയിട്ട് കൺസിഡർ ചെയ്തിട്ടുള്ളത്. പി ടൈപ്പിനെയും എൻ ടൈപ്പ് മെറ്റീരിയൽസിനെയും നമ്മൾ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റ് ആയിട്ട് എടുത്തു. അപ്പോൾ നമുക്കൊരു പി എൻ ജംഗ്ഷൻ ഡയോഡിനെ നമുക്ക് എന്തായിട്ട് കൺസിഡർ ചെയ്യാം, ഒരു കപ്പാസിറ്റർ ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇനി എങ്ങനെയാണ് ഇത് ചാർജ് സ്റ്റോർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ പറഞ്ഞു വാറക്റ്റ ഡയോഡ് എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത്, റിവേഴ്സ് ബയസ് ഡയറക്ഷനിലാണ് ഓപ്പറേറ്റ് ചെയ്യുന്നു പറഞ്ഞു. പി ആണ് നമ്മളുടെ ആനോഡ് അല്ലേ. അപ്പോൾ പി എന്ന് പറയുന്നത് ഇവിടെ പോസിറ്റീവ് ചാർജാണ്. അപ്പോൾ അവിടെ നമ്മൾ റിവേഴ്സ് ബയസ് കണക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ബാറ്ററിയുടെ നെഗറ്റീവ് ആയിരിക്കും പി ടൈപ്പ് മെറ്റീരിയലേക്ക് കണക്ട് ചെയ്യുന്നത്, ബാറ്ററിയുടെ പോസിറ്റീവ് ആയിരിക്കും നമ്മൾ എൻ ടൈപ്പ് മെറ്റീരിയലേക്കും കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു കണക്ഷനെയാണ് നമ്മൾ റിവേഴ്സ് ബയസ് കണക്ഷൻ എന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് റിവേഴ്സ് ബയസ് കണക്ഷനിൽ ഈ ഒരു പി എൻ ജംഗ്ഷൻ വർക്ക് ചെയ്യാൻ നോക്കാം. റിവേഴ്സ് കണ്ടീഷനിൽ നമ്മളിവിടെ പോസിറ്റീവ് ചാർജസ് ആണ്, ഹോൾസിനുള്ള ചാർജ് എന്താണ്, പോസിറ്റീവ് ചാർജാണ്. അവിടെ കൊടുക്കുന്നത് എന്താണ്, നെഗറ്റീവ് ചാർജസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഇലക്ട്രോൺസും ഹോൾസും ഒക്കെ അതിൻ്റെ ഓപ്പോസിറ്റ് ചാർജസിൻ്റെ അടുത്തേക്ക് ഫ്ലോ ചെയ്യാൻ തുടങ്ങും. അതായത് ഈ ഹോൾസ് എന്ത് ചെയ്യാൻ തുടങ്ങും, ഈ ഒരു ഡയറക്ഷനിൽ മൂവ് ചെയ്യും, ഇലക്ട്രോൺസ് അതുപോലെ തന്നെ ഈ ഒരു പോസിറ്റീവ് ടെർമിനലിലേക്കും മൂവ് ചെയ്യും. ഇത് മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഡൈഇലക്ട്രിക് മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് എന്ത് ചെയ്യാൻ തുടങ്ങും, ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ, ഇപ്പൊ റിവേഴ്സ് ബയസ് കണ്ടീഷൻ അല്ലേ നമ്മുടെ പി എൻ ജംഗ്ഷൻ ഡയോഡ്, നോർമൽ പി എൻ ജംഗ്ഷൻ ഡയോഡ് പറഞ്ഞപ്പോൾ പറഞ്ഞതാണ്. റിവേഴ്സ് ബയസ് കണ്ടീഷനിൽ നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്യും. ഓക്കെ, ഇപ്പൊ ഡിപ്ലീഷൻ റീജിയൻ വിഡ്ത് ഇൻക്രീസ് ചെയ്യും. കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ എന്താണ്? സി ഈക്വൽ ടു എപ്സിലോൺ എ വി ഡിവൈഡഡ് ബൈ ഡി ആണ്. ഡി എന്ന് പറയുന്നത് എന്താണ്? ഡിസ്റ്റൻസ് ആണ് അല്ലെ. അപ്പൊ ഡിസ്റ്റൻസ് ആയിട്ട് അതായത് രണ്ട് കണ്ടക്റ്റിംഗ് പ്ലേറ്റ് തമ്മിലുള്ള ഡിസ്റ്റൻസ്, അതിനെയാണ് നമ്മൾ ഡി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മളൊരു കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ എഴുതുന്നത്. അപ്പൊ സി എന്ന് പറയുന്നത് എന്താണ്? ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു എ, അതായത് ഏരിയ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കപ്പാസിറ്റൻസ് വാല്യൂ ഇൻക്രീസ് ചെയ്യും. സി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്റ്റൻസ്. അപ്പൊ ആ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റിന്റെ ഡിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് അവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്യും. ഇനി ഒരു പി എൻ ജംഗ്ഷൻ ഡയോഡിൽ നമ്മൾ ഡൈഇലക്ട്രിക് ആയിട്ട് എടുത്തിട്ടുള്ള ഏതാണ്? ഈ ഒരു ഡിപ്ലീഷൻ റീജിയനെയാണ് നമ്മൾ ഡൈഇലക്ട്രിക് ആയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ പി ടൈപ്പ് മെറ്റീരിയലിനെയും എ ടൈപ്പ് മെറ്റീരിയലിനെയാണ് നമ്മൾ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റ്സ് പാരലൽ ആയിട്ടുണ്ട്. അതിന്റെ രണ്ടിന്റെ ഇടയിലുള്ള ഈ ഗ്യാപ്പിനെയാണ് നമ്മൾ നമ്മുടെ ഡിപ്ലീഷൻ റീജിയനെയാണ് നമ്മൾ ഡൈഇലക്ട്രിക് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്തിനെയാണ് നമ്മളുടെ ഡി എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഫോർവേഡ് ബയസിൽ നമ്മൾ ഡയോഡ് എന്ത് ചെയ്യാൻ തുടങ്ങും? കണ്ടക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങും. നമുക്ക് അവിടെ ഡിപ്ലീഷൻ റീജിയൻ ഉണ്ടാവില്ല. ആ ഡിപ്ലീഷൻ റീജിയൻ ഏറ്റവും നാരോ ആയിട്ട് പിന്നെ എന്ത് ചെയ്യും? അതില്ലാതെ എന്ത് ചെയ്യാൻ തുടങ്ങും? ജംഗ്ഷൻ ക്രോസ് ചെയ്തിട്ട് ഡയോഡ്സ് കണ്ടക്ട് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഫോർവേഡ് ബയസ് കണ്ടീഷനിൽ നമുക്ക് വാരക്ട് ഡയോഡ്സിനെ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണ്? ഈ ഒരു ഫോർവേഡ് ബയസ് കണ്ടീഷനിൽ ആ ഡയോഡ് എന്ത് ചെയ്യില്ല? ചാർജിന് ഒന്നും സ്റ്റോർ ചെയ്ത് വെക്കില്ല. കറന്റിനെ കണ്ടക്ട് ചെയ്യും, ചാർജിന് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കില്ല. നമ്മൾ മെയിൻ ആയിട്ട് വാരക്ട് ഡയോഡ്സ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്, ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ റിവേഴ്സ് ബയസ് കണ്ടീഷനിൽ യൂസ് ചെയ്യുന്നത്. റിവേഴ്സ് ബയസ് കണ്ടീഷനിൽ നമ്മളോട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് എന്ന് പറയുന്നത് എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഈ ചാർജ് കാരിയേഴ്സിന്റെ ഡയറക്ഷൻ ഈ ഒരു രീതിയിലായിരിക്കും. അപ്പൊ നമുക്ക് ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് അവിടെ ഇൻക്രീസ് ചെയ്യുന്നു പറഞ്ഞു. ഇനി ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്യുമ്പോൾ, അതായത് ഡിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യുമ്പോൾ, നമ്മുടെ കപ്പാസിറ്റൻസ് അവിടെ എന്ത് ചെയ്യും? ഡിക്രീസ് ചെയ്യും. രണ്ട് എന്താണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് കൂടുമ്പോൾ ഡിയുടെ വാല്യൂ ഇൻക്രീസ് ചെയ്യുമ്പോൾ നമുക്ക് അവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഡിക്രീസ് ആവും. കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യാന്ന് അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യാന്ന് പറയുന്നതാണ് നമ്മളവിടെ ചാർജ് സ്റ്റോറിങ്ങിനെ ഡിപെൻഡ് ചെയ്യുന്നത്. ഇപ്പൊ കപ്പാസിറ്ററിന്റെ വാല്യൂ ഒരു ഹൈ വാല്യൂ ആണെങ്കിൽ നമുക്ക് അവിടെ ചാർജ് സ്റ്റോറിംഗ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ലാർജ് ആയിരിക്കും. ഇപ്പോൾ കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഹൈ ആവുന്ന കണ്ടീഷനിലായിരിക്കും നമുക്ക് ചാർജ് സ്റ്റോർ ചെയ്യുന്നത് ഹൈ ആയിരിക്കും. ഈ ഒരു കണ്ടീഷൻ ഓർത്ത് വയ്ക്കുക, കപ്പാസിറ്ററിന്റെ വാല്യൂ ഹൈ ആവുന്ന കണ്ടീഷനിലാണ് അവിടെ മാക്സിമം ചാർജ് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നത്. അപ്പൊ റിവേഴ്സ് ബയസ് വോൾട്ടേജ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് എന്ത് ചെയ്യാൻ തുടങ്ങും? ഇൻക്രീസ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ ഡി എന്ന് പറയുന്നത്, അതായത് ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്യുമ്പോൾ, അതായത് ഡിസ്റ്റൻസ് അവിടെ കൂടുമ്പോൾ, നമുക്ക് അവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഡിക്രീസ് ആവും. ഇനി എങ്ങനെയാണ് ഒരു പി എൻ ജംഗ്ഷൻ ഡയോഡിൽ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് കൂടുന്നത് നോക്കാം. നമ്മൾ നോർമൽ ഒരു കേസിൽ, അതായത് നമ്മൾ ഒരു ബയാസിംഗും ചെയ്യാത്ത കണ്ടീഷനിൽ നമ്മുടെ ഡയോഡിന്റെ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയുന്നത് ഈ ഒരു ഇത്ര ഉണ്ടായിട്ടുള്ളൂ. ഇനി നമ്മൾ റിവേഴ്സ് ബയസ് വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ഇത് ഇൻക്രീസ് ചെയ്യുന്നതോറും, അതായത് റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതോറും നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത്തും ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഡിയുടെ വാല്യൂ എന്ത് ചെയ്യും? ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ വോൾട്ടേജ് കൊടുക്കുന്നതിനനുസരിച്ചിട്ട്, അത് റിവേഴ്സ് ബയസ് വോൾട്ടേജ് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഡിസ്റ്റൻസും ഇൻക്രീസ് ചെയ്യും. അപ്പൊ ഡിക്ക് പകരം നമുക്ക് ആരെ എഴുതാം? സി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു 1/d ആണ് നമുക്ക് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് എഴുതാം. സി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു 1/d ആണെന്നുള്ളത് ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമുക്ക് എഴുതാം. ഇവിടെ ഡിസ്റ്റൻസ് കൂടുന്നത് എങ്ങനെയാണ്? റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഇക്വേഷൻ എങ്ങനെ ചേഞ്ച് ചെയ്ത് എഴുതാം? സി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു 1/d എന്ന് എഴുതാം. ബി എന്ന് പറയുന്നത് നമ്മളോട് കൊടുക്കുന്ന റിവേഴ്സ് ബയസ് വോൾട്ടേജ് ആണ്. അപ്പൊ റിവേഴ്സ് ബയസ് വോൾട്ടേജിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് ഇൻക്രീസ് ചെയ്യും. അതിനനുസരിച്ചിട്ട് നമ്മളെ കപ്പാസിറ്ററിന്റെ വാല്യൂ അവിടെ ഡിക്രീസ് ചെയ്യും. അതാണ് നമ്മളിവിടെ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ട് നമ്മൾ നമ്മളിവിടെ റെപ്രസെന്റ് ചെയ്ത് സി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു 1/d, അല്ലെങ്കിൽ എന്ന് പറയാം സി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്റ്റൻസ്. ആ രണ്ട് കണ്ടക്ടിംഗ് പ്ലേറ്റും തമ്മിലുള്ള ഡിസ്റ്റൻസിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് കപ്പാസിറ്റൻസ് കുറയും. കപ്പാസിറ്റൻസ് കുറയാന്ന് പറഞ്ഞാൽ അവിടെ എന്താണ്? ചാർജ് സ്റ്റോർ ചെയ്യുന്നതും റെഡ്യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മൾ റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട്, അപ്പൊ നമ്മൾ റിവേഴ്സ് ആയിട്ട് കൊടുക്കുന്നത് 0 to 9 volt ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ഡിസ്റ്റൻസ് അവിടെ ഇൻക്രീസ് ചെയ്യും. ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് കപ്പാസിറ്റൻസ് കുറയും, അതായത് ചാർജ് സ്റ്റോർ ചെയ്യുന്നതും ഡിക്രീസ് ചെയ്യും. അപ്പൊ ഈ ഒരു ഇക്വേഷൻ വെച്ചിട്ടാണ് നമ്മളിവിടെ ഇതിന്റെ വർക്കിംഗ് മെയിൻ ആയിട്ട് പറയുന്നത്.
ഓക്കെ, ഒരു വാരന്റി ഡയോഡ് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്യുന്ന കണ്ടീഷൻ, അല്ലെങ്കിൽ നമുക്ക് അത് മാക്സിമം ചാർജ് സ്റ്റോർ ചെയ്യണമെങ്കിൽ എന്ത് അച്ചീവ് ചെയ്യണം? ഈ ഒരു ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് എന്ന് പറയുന്നത് ഏറ്റവും സ്മോൾ ആയിരിക്കണം. ഓക്കെ, ആ ഒരു കാര്യം കൂടെ ഓർത്തു വയ്ക്കുക. ഒരു വാരക്ട ഡയോഡ് മാക്സിമം ചാർജിനെ സ്റ്റോർ ചെയ്ത് വയ്ക്കണമെങ്കിൽ അതിന്റെ ഡിപ്ലീഷൻ റീജിയൻ, ആ ഒരു വാരക്ട ഡയോഡിന്റെ ഡിപ്ലീഷൻ റീജിയന്റെ വിഡ്ത് എന്ന് പറയുന്നത് സ്മോൾ ആയിരിക്കണം. ഈ ഒരു കൺസെപ്റ്റ് ഓർത്തു വയ്ക്കണം. നമ്മുടെ ഡിസ്റ്റൻസ് ഏറ്റവും സ്മോൾ ആയാൽ മാത്രമേ, അതായത് ഡിയുടെ കാര്യം ചെറുതാകുമ്പോൾ മാത്രമേ നമുക്ക് കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഹൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ മാക്സിമം ചാർജ് സ്റ്റോർ ചെയ്യണമെങ്കിൽ നമ്മുടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഹൈ വാല്യൂ ആണ്. കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഹൈ ആണെങ്കിൽ ആരും അവിടെ കുറയണം, ഡിസ്റ്റൻസിന്റെ ഈ ഒരു ഡിസ്റ്റൻസ് കുറയണം അല്ലെ. ഡിയുടെ വാല്യൂ കുറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുള്ളൂ, അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ചാർജിനെ സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റുള്ളൂ. അപ്പൊ ആ മൂന്ന് കാര്യങ്ങളാണ് ഓർത്തിരിക്കേണ്ടത്. സി എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്റ്റൻസ് ആണ്. ഡിസ്റ്റൻസ് കൂടും തോറും കപ്പാസിറ്റൻസ് അവിടെ കുറയും. കപ്പാസിറ്റൻസ് കുറയുക എന്ന് പറഞ്ഞാൽ അവിടെ ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന്റെ അളവും, അതെന്ത് ചെയ്യും, ആ ചാർജ് സ്റ്റോറിംഗ് കപ്പാസിറ്റിയും റെഡ്യൂസ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്കൊരു വാരക്ട ഡയോഡ് പ്രോപ്പർ ആയിട്ട് അല്ലെങ്കിൽ അതിന് മാക്സിമം ചാർജ് സ്റ്റോർ ചെയ്യണമെങ്കിൽ എപ്പോഴും ആ വാരക്ട ഡയോഡിന്റെ ഡിപ്ലിഷൻ റീജിയന്റെ വിഡ്ത് എന്ന് പറയുന്നത് എപ്പോഴും സ്മോൾ ആയിട്ട് കീപ്പ് ചെയ്യണം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഏതൊരു ഡയോഡ് ആയിക്കോട്ടെ എന്തെങ്കിലും സംഭവിക്കും, ബ്രേക്ക് ഡൗൺ സംഭവിക്കില്ല, ഏതൊരു പെർട്ടിക്കുലർ ത്രെഷോൾഡ് വാല്യൂ, അതായത് പെർട്ടിക്കുലർ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് മാക്സിമം, അതിനും കൂടുതൽ നമ്മൾ വീണ്ടും കൊടുത്തു കഴിഞ്ഞാൽ ആ ഡയോഡ് അവിടെ ഉണ്ടാവും, ഇത് ജംഗ്ഷൻ ബ്രേക്ക് ആയിട്ട് ആ ഡയോഡ് ഡാമേജ് ആവും. അപ്പൊ നമുക്ക് എപ്പോഴും ഈ ഒരു വാരക്ട ഡയോഡ് നമ്മൾ റിവേഴ്സിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന കണ്ടീഷനിലും അതിന്റെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജിനെക്കാട്ടിലും ഒരു ലെസ് വാല്യൂ ആയിരിക്കണം നമുക്ക് ഇൻക്രീസ് ചെയ്യേണ്ടത്. അതായത് ബ്രേക്ക് ഡൗൺ വോൾട്ടേജിനേക്കാൾ ഒരു ഹൈ വാല്യൂ കൊടുത്തു കഴിഞ്ഞാൽ വാരക്ട ഡയോഡ് അവിടെ ഡാമേജ് ആയി പോകും. അപ്പൊ വാരക്ട ഡയോഡിന്റെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് വരെ മാത്രമേ നമുക്ക് ഇതിനെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഒരു റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഒരു 20 volt ആണെങ്കിൽ നമുക്ക് 20 volt വരെ മാക്സിമം കൊടുക്കാൻ പറ്റുള്ളൂ. 20 voltിൽ എന്ത് ചെയ്യും, ഈ ഒരു ജംഗ്ഷൻ ബ്രേക്ക് ആയിട്ട് അതാണ് ആ ഡയോഡ് ഡാമേജ് ആവും. അപ്പൊ 20 volt ആണ് അതിന്റെ ബ്രേക്ക് ഡൗൺ വോൾട്ടേജ് എങ്കിൽ നമുക്ക് അത്രയും റിവേഴ്സ് ബയസ് വോൾട്ടേജ് കൊടുക്കാൻ പറ്റില്ല, അതിന്റെ തൊട്ട് മുന്നത്തെ വോൾട്ടേജ് വരെ മാത്രമേ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഏതൊരു ഡയോഡിനും റിവേഴ്സിൽ എന്ത് സംഭവിക്കുന്നുണ്ട്, ബ്രേക്ക് ഡൗൺ സംഭവിക്കും. ഇപ്പൊ വാരക്ട ഡയോഡിന്റെയും റിവേഴ്സ് ബ്രേക്ക് ഡൗൺ വോൾട്ടേജിന്റെ റിവേഴ്സ് ബ്രേക്ക് ഡൗൺ വോൾട്ടേജിനെക്കാളും ഒരു ഹൈ വാല്യൂ നമുക്ക് ഈ ഒരു ചാർജ് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, എന്ത് മാത്രമേ സംഭവിക്കുള്ളൂ, അവിടെ വാരക്ട ഡയോഡ് ഡാമേജ് ആയി പോകും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വാരക്ട ഡയോഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കർവ് ആണ്. വാരക്ട ഡയോഡിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കർവ് ആണ് നമ്മൾ ബോർഡിൽ വരച്ചിട്ടുള്ളത്. നമ്മളവിടെ എക്സ് ആക്സിൽ എടുക്കുന്നത് റിവേഴ്സ് വോൾട്ടേജും വൈ ആക്സിസിൽ എടുക്കുന്നത് അതിന്റെ കപ്പാസിറ്റൻസും ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് കർവ് വരയ്ക്കുക. അപ്പൊ അതിന്റെ ഗ്രാഫ് നോക്കുക, ഈ ഒരു രീതിയിലാണ് ഗ്രാഫ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഡിക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് കപ്പാസിറ്റൻസ് എന്ന് പറയുന്നത് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ഡിസ്റ്റൻസ് ആണ്. ഈ ഒരു ഡിസ്റ്റൻസ് നമുക്ക് വാരി ചെയ്യുന്ന എന്തിന്റെ ബേസിലാണ്, നമ്മൾ കൊടുക്കുന്ന വോൾട്ടേജിന്, അതായത് റിവേഴ്സ് ബയസ് വോൾട്ടേജിന് അനുസരിച്ചിട്ടാണ് അവിടെ ആ ഡിപ്ലിഷൻ റീജിയന്റെ വിഡ്ത് ചെയ്ത് വിഡ്ത് വാരി ചെയ്യുന്നത്. അപ്പൊ സി പ്രൊപ്പോർഷണൽ ടു 1/d എന്ന നിലയിൽ വരെ നമുക്ക് എന്ത് എഴുതാം, സി ഡയറക്ട്ലി പ്രൊപ്പോർഷണൽ ടു 1/v എന്ന് എഴുതാം അല്ലെ. വോൾട്ടേജ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട്, റിവേഴ്സ് ബയസ് വോൾട്ടേജ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ ഡിസ്റ്റൻസ് മാറും. അപ്പൊ ഡിക്ക് വരെ നമുക്ക് ആര് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, വി എന്ന് കൊടുക്കാം. അപ്പൊ സി ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു ആണ് വോൾട്ടേജ്. വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ത് ചെയ്യും, ഡിക്രീസ് ചെയ്യാണ് ചെയ്യുന്നത്, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. അപ്പൊ ഈ ഒരു ഗ്രാഫ് നോക്കുക, അവിടെ നോക്കുക, ഇങ്ങനെയാണ് നമ്മുടെ ഗ്രാഫില് റിവേഴ്സ് ബയസ് വോൾട്ടേജ് പോകുന്നത്. അപ്പൊ റിവേഴ്സ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവിടെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ത് ചെയ്യുന്നുണ്ട്, ഡിക്രീസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ നോക്കുക, ഇവിടെ നമ്മൾ 0 എന്ന് മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു പോയിന്റ് നോക്കുക, ഈ ഒരു പോയിന്റിലെ കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്, മാക്സിമം ആണ്. ഇനി അതിന്റെ അടുത്ത വാല്യൂ എടുക്കുമ്പോഴും അതിന്റെ തൊട്ടടുത്തുള്ള ഒരു പോയിന്റ് കൺസിഡർ ചെയ്യുമ്പോഴും മാക്സിമം ആണ്. ഇനി ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും എന്തായി, ഈ ഒരു കപ്പാസിറ്റൻസിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഡിക്രീസ് ചെയ്ത് വരുന്നുണ്ട്. അതായത് വോൾട്ടേജ് ഇവിടെ നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഡിക്രീസ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ റിവേഴ്സ് ബയസ് വോൾട്ടേജ് നമ്മൾ മാക്സിമം എത്തിച്ചു. മാക്സിമം എത്തുമ്പോഴേക്കും എന്തായി, കപ്പാസിറ്ററിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഏറ്റവും സ്മോൾ ആയിട്ട് മാറി. അപ്പൊ റിവേഴ്സ് ബയസ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഇവിടെ ഡിക്രീസ് ചെയ്ത് വരും. കപ്പാസിറ്റൻസിന്റെ വാല്യൂ ഡിക്രീസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആ ഒരു വാരക്ട ഡയോഡിന്റെ ചാർജിങ് എന്ന് പറയുന്നത്, ചാർജ് സ്റ്റോറേജ് എന്ന് പറയുന്നത് റെഡ്യൂസ് ചെയ്ത് വരും. അപ്പൊ ആ പോയിന്റ് കൂടെ ഓർത്തു വയ്ക്കണം. റിവേഴ്സ് വോൾട്ടേജ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് എന്ത് ചെയ്യും, കപ്പാസിറ്റൻസ് ഡിക്രീസ് ചെയ്യും. കപ്പാസിറ്റൻസ് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്, ചാർജ് സ്റ്റോറേജും റെഡ്യൂസ് ചെയ്യും. ഈ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. റിവേഴ്സ് ബയസ് വോൾട്ടേജ് നമ്മൾ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് വാരക്ട ഡയോഡിന്റെ കപ്പാസിറ്റൻസ് ഡിക്രീസ് ചെയ്യും. അതിന്റെ കാരണമാണ് നമ്മൾ പറഞ്ഞത് വോൾട്ടേജ് കൂടുമ്പോൾ ഡിപ്ലിഷൻ റീജിയന്റെ വിഡ്ത് അവിടെ ഇൻക്രീസ് ചെയ്യും. ഈ ഡി എന്ന് പറയുന്ന വിഡ്ത് എന്ന് പറയുന്നതാണ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ടു
കപ്പാസിറ്റൻസ് ആണ്. അപ്പോൾ വോൾട്ടേജ് കൂടുന്നതിനനുസരിച്ച് കപ്പാസിറ്റൻസ് കുറയും. കപ്പാസിറ്റൻസ് ഡിക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചാർജ് സ്റ്റോറേജ് എന്ത് ചെയ്യും, റിഡ്യൂസ് ചെയ്യും. ഇത്രയാണ് നമുക്ക് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് കർവിൽ നോക്കാനുള്ളത്. നെക്സ്റ്റ് നോക്കുന്നത് അതിന്റെ അഡ്വാൻറ്റേജസ് ആണ്. അഡ്വാൻറ്റേജസ് ഓഫ് വാറ്റഡ് ഡയോഡ്സ് ഏതൊക്കെയാണ് നോക്കാം. ലെസ് നോയിസ് ആണ്, ബാക്കിയുള്ള ഡയോഡ്സിനെ കമ്പയർ ചെയ്യുമ്പോൾ ലെസ് നോയിസ് ആണ്. അതുപോലെ തന്നെ കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, ലോ കോസ്റ്റ് ആണ്. ലോ കോസ്റ്റ് ആൻഡ് റിലയബിൾ, ലെസ് നോയിസ് ദാൻ അതർ ഡയോഡ്സ്, സ്മോൾ ഇൻ സൈസ് ആൻഡ് വെയ്റ്റ്, സ്മോൾ ഇൻ സൈസ് ആൻഡ് ലെസ് വെയ്റ്റ്. ഇത്രയാണ് നമുക്ക് വാറ്റഡ് ഡയോഡിന്റെ അഡ്വാൻറ്റേജസ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് വാറ്റഡ് ഡയോഡിന്റെ അപ്ലിക്കേഷൻസ് ആണ്. ഏതിലൊക്കെയാണ് നമ്മൾ മെയിൻ ആയിട്ട് വാറ്റഡ് ഡയോഡ്സ് യൂസ് ചെയ്യാൻ നോക്കാം. മെയിൻ ആയിട്ട് നമ്മൾ വാറ്റഡ് ഡയോഡിനെ യൂസ് ചെയ്യുന്നത് വോൾട്ടേജ് കൺട്രോൾഡ് ഓസിലേറ്റേഴ്സ് ആയിട്ട് നമ്മൾ വാറ്റഡ് ഡയോഡിനെ യൂസ് ചെയ്യാറുണ്ട്. വി സി എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് കൺട്രോൾഡ് ഓസിലേറ്റേഴ്സ് ആയിട്ട് നമ്മൾ വാറ്റഡ് ഡയോഡിനെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ യൂസ്ഡ് ടു ട്യൂൺ ദി ഫിൽറ്റേഴ്സ്, ഫിൽറ്റേഴ്സിനെ ട്യൂൺ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഫ്രീക്വൻസി മൾട്ടിപ്ലയർ ആയിട്ട്, അതുപോലെ ഫ്രീക്വൻസി മോഡുലേറ്റർ, ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ആർ എഫ് ഫേസ് ഷിഫ്റ്റർ ആയിട്ട് നമ്മൾ വാറ്റഡ് ഡയോഡിനെ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, ഇപ്പൊ ഇത്രയാണ് വാറ്റഡ് ഡയോഡിന്റെ അപ്ലിക്കേഷനിൽ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വാറ്റഡ് ഡയോഡ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ ബേസിക് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.